ഇങ്ങനെ മാസ എലമെൻസൊക്കെ ഉണ്ട്. അതിനേക്കാളുപരി ഈ ഹ്യൂമറിനും ഈ പറയുന്ന ഈ റോബറിയും അതിൻ്റെ അകത്തുണ്ടാകുന്ന ചെറിയ ചെറിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തെറ്റുകളുണ്ടാവും, അതെങ്ങനെ മറികടന്ന് പോവും എന്ന് പോകുന്ന ഒരു ഒരു കഥയാണ്. എന്നാൽ അതിൻ്റെ അകത്തൊരു ഇമോഷണൽ ആയിട്ടുള്ള സ്റ്റോറിയുണ്ട്. ഇവരുടെ എല്ലാവരുടെയും കഥ പറയുന്നൊരു ഒരു ഏരിയയുണ്ട്. അവരെന്തിനു വേണ്ടി വരുന്നു, അതിൻ്റെ ആവശ്യം എന്താണ്, അതിൽ ഞാൻ എന്താണ് ഇവർക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരു അതെ ഒരു എൻ്റർടൈനർ എന്നാണ് പറയാം. നോർമലി ഇങ്ങനെ ഒരു റോബറി ചിത്രങ്ങൾ കാണുമ്പോൾ പോലെ ഒരു സ്ഥിരം പാറ്റേൺ ഉണ്ട്. ഒരു ഗ്യാങ് ഉണ്ടാക്കുക, ആ ഗ്യാങ്ങിനെ ഒരു റോബറി പ്ലാൻ ഉണ്ടാക്കുന്നു, എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് ചില മെമ്പേഴ്സിനെ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ബ്രിട്ടൻ ഒരു ചതിയപ്പെടുന്നു, അങ്ങനത്തെ സ്ഥിരം ഒരു പാറ്റേൺ ഉണ്ട്. അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതിനകത്തൊരു ഡയലോഗ് ഉണ്ട്, ചത്താലും ഇത് അവിടുത്തെ നമ്മൾ സ്ഥിരം സിനിമയിൽ കണ്ടുവരുന്ന ഒരു ഒരു ഇതുപോലെ തോന്നി. അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടാണോ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്? കഥ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ട്രീറ്റ്മെന്റാ ചോദിച്ചേ? ട്രീറ്റ്മെന്റ് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹണീഫ് യൂഷ്വലി എല്ലാ സിനിമയും വളരെ സീരിയസ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഇത് കുറച്ചൊരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡാർക്ക് ഹ്യൂമർ എൻ്റർടൈനർ ലൈറ്റ് ഹാർട്ടഡ് സിനിമയായിട്ടാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു റോബറി സിനിമയ്ക്കകത്ത് ഉണ്ടാകേണ്ട എല്ലാ പ്രശ്നങ്ങളും അതിൻ്റെ സൊല്യൂഷൻസും എല്ലാം ട്വിസ്റ്റും എല്ലാം ഉണ്ട്, എല്ലാം ഉള്ളതാണ്. ഈ ഡാർക്ക് ഹ്യൂമർ എന്ന് പറഞ്ഞാൽ അങ്ങനെ വളരെ ഭയങ്കര ലിറ്ററലി അങ്ങനെ എടുക്കണ്ട. ഞാൻ ഉദ്ദേശിച്ചത് വളരെ സീരിയസ് ആയിട്ട് സിറ്റുവേഷൻസിൽ ഹ്യൂമറസ് ആയിട്ടുള്ള ചില സിറ്റുവേഷൻസ് സിനിമയിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് ഇവരുടെ പെർഫോമൻസിലും ഇവരുടെ സിറ്റുവേഷൻസും, നമ്മളെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നും. അസ്ഥാനത്ത് അല്ലെങ്കിൽ വളരെ സീരിയസ് സിറ്റുവേഷൻ ഇങ്ങനെ ഒരു ഹ്യൂമർ വരേണ്ട ആവശ്യമുണ്ടോ, ആ അങ്ങനത്തെ ഹ്യൂമറുകളാണ്, അല്ലാതെ സ്ലാപ്സ്റ്റിക് പരിപാടികളല്ല. ചെയ്തിരിക്കുന്നത് ഓരോ ഫ്രെയിംസ് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ നല്ല എഫേർട്ട് ആയിരുന്നു, നല്ല ഫണ്ടുമായി കാണും. അപ്പം ഇത് എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആസ് എ പ്രൊഡ്യൂസർ? പ്രൊഡക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രോസസ്സാണ്. ഈ പ്രൊഡക്ഷൻ്റെ മൊത്തമുള്ള ഒരു ഒരു പ്രോഗ്രാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കമേ മുതലൊരു സിനിമയുടെ ഭാഗമായി അവസാനം തിയേറ്ററിൽ എത്തുന്ന വരെയുള്ള ഒരു പ്രോസസ്സ് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുക, പ്രേക്ഷകർക്ക് എന്ത് പുതിയത് നമുക്ക് കൊടുക്കാൻ സാധിക്കും, ഇതവരെ എൻ്റർടൈൻ ചെയ്യിക്കോ, ഇതൊരു പുതിയ സിനിമയാണോ, പുതിയ തോട്ടാണോ, ഈ സമയത്ത് ഇറക്കുന്നതാണോ റൈറ്റ്, അങ്ങനെയുള്ള കുറച്ച് ആംഗിളുകൾ ചിന്തിച്ചിട്ടാണ് ഒരു പ്രൊഡക്ഷൻ്റെ ഭാഗമാവാറ്. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന ടീം ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കുന്നുണ്ട്. ഇപ്പം ഹനീഫൊക്കെ ആയിട്ട് ഒരുപാട് നാളത്തെ സൗഹൃദമുണ്ട്, ഇവരെല്ലാവരും സുഹൃത്തുക്കളാണ്. അപ്പോൾ നമ്മളൊരു ടീം എഫേർട്ടാണല്ലോ എപ്പോഴും ഒരു സിനിമ. അപ്പോൾ ടീമിലൊരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ സിനിമയുടെ ഒരു മൊത്തത്തിലൊരു ഒരു ഒരു ഓറ നഷ്ടപ്പെടും. ഇത് എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് നമ്മൾ കുറേ നാൾ ഒരുമിച്ച് ഷൂട്ട് ചെയ്ത് വളരെ ഹാപ്പിയായിട്ട് ചെയ്തൊരു പടമാണ്.